നമ്മള് ഇത്ര ചെറിയ ടൂറിസ്റ്റ് ട്രെയിൻ ആയിട്ട് പോലും ഇവിടുത്തെ ടോയ്ലറ്റിനെ പറ്റി ഒരു അഭിപ്രായം പറയും. അടിപൊളി ടോയ്ലറ്റാണ്. നമ്മൾ പോസ്റ്റർ സിനിമയ്ക്ക് എന്താ പറയുക കൊറോത്തി മാതാവിനെ അറിയുന്നത് ടോയ്ലറ്റ് ആണ് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. റോബി നമ്മുടെ റോബി इंडियन रेलवे ने टॉयलेट वैसे कंपेयर ചെയ്യാൻ പറ്റും. इंडियन रेलवे से लेके अमेरिकन का टॉयलेट देखो. ओह वाओ ना क्लीन है. देखो स्टील का है ना. और ये टिश्यू पेपर कितना स्पेस में कितना अच्छा क्लीनिंग. You should learn it. Indian Railway. चलो अभी क्या हुआ है? Here, so I hope y'all were able to hear me okay. On behalf of the whole train crew, thank you all for your support and riding with us today. Without you all, we could not keep this historic train up and running. So, clap for yourselves. Thank you. Thank you all. Y'all enjoy the rest of your trip, okay? God bless. Thank you. God bless you. Bye bye. Close your eyes for a minute. Close your eyes for a second. I won't change my mind. What is getting deep now? What is getting deep now? Follow me around. Yeah. Can you let me down? Please don't let me down. Yeah, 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 yeah. Baby, let me down. Can you let me down? Please don't let me down. This is upper lake. There's a lake in the mountain, man. Please don't let me down. ഇവിടെ ശരിക്കും കാണുന്നില്ല. ഫോണാണ്. No. Nice red. Please don't let me down. ഗ്ലാസ്കട തൊപ്പിയും DVD വിൽക്കുകയാണ്. $10. മലമുകളിൽ JCB വെച്ച് കല്ലൊക്കെ എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കാനഡിയൻ ബോർഡർ എത്തിയേക്കാണ്. बोर्ड चाहिए था ना. वेलकम टू कनाडा. यार थोड़ा एक 5 मिनट राइट. थोड़ा फोटो सब ऑफिशियल. ओ सुपर. US कनाडा बॉर्डर എത്തി. അതും ട്രെയിനിൽ. ഇവിടെ ചിലപ്പോൾ നിർത്താൻ ചാൻസ് ഉണ്ട്. ഇത് ചിലപ്പോൾ വണ്ടി നിർത്താൻ ചാൻസ് ഉണ്ട്. നമുക്ക് എടുത്ത് ലെഫ്റ്റ് ആണെങ്കിൽ ചാടിപ്പോണം. അങ്ങനെ അത് കാനഡയിലോട്ട് പോകും. നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞു. ആ വഴിയാന്ന് തോന്നി കാനഡയിലോട്ട് അങ്ങനെ അങ്ങ് പോകും. ബോർഡർ എത്തി നമ്മൾ ഇങ്ങോട്ട് തിരിയുകയും ചെയ്തു. അതാന്ന് തോന്നുന്നു അവിടെ ഒരു ട്രാക്ക് അങ്ങോട്ട് കാനഡയിലോട്ട് പോകാൻ തോന്നുന്നു. ഉദര ട്രാക്ക് ഇത്രയും നേരത്തെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല അടിപൊളി യാത്രയായിരുന്നു. നമ്മളിപ്പോൾ എവിടെയാണ്? നമ്മൾ US കാനഡിയൻ ബോർഡർ ക്രോസ് ചെയ്യാണ്. അപ്പം അലാസ്ക വൈറ്റ് പാസ് യൂക്കോൺ റൂട്ടിൻ്റെ ഇൻഫർമേഷൻ ബുക്ക് അതിനകത്ത് എല്ലാം ഉണ്ട്. മാപ്സ് ഉണ്ട്. വേണ്ട റൂട്ട് മാപ്പ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മളിപ്പോൾ നിൽക്കുന്നത് വൈറ്റ് പാസ് സമ്മിറ്റിൽ 2788 ഫീറ്റ്. ഇവിടെയാണ് ഹിയർ അറ്റ് ദ US കനഡിയൻ ബോർഡർ. നമ്മൾ മുമ്പേ കണ്ടതാണ് ബോർഡർ. അത് നമ്മൾ ക്രോസ് ചെയ്ത് തിരിച്ച് നമ്മൾ താഴോട്ട് ഇറങ്ങാനായിട്ട് സ്ഥലം പോവുകയായിരിക്കും. ഇത് ഇത്രയുണ്ട്. ഇത് ഇത്രയുണ്ട് കേട്ടോ. ഇത്രയും നമ്മൾ പാസ് ചെയ്യും.
കാനഡ ബോർഡറിൽ എത്തി. അവിടെ ചായ വടയൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ട്രെയിനിൽ അമേരിക്കയിൽ നിന്ന് കാനഡയിലേക്ക് ഒരു യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നു. അടിപൊളി ഒരു യാത്രയാണ്. 2800 സ്ക്വയർ ഫീറ്റ് മുകളിലായിരുന്നു നമ്മുടെ യാത്ര. അത് നമ്മളിപ്പോഴും മുകളിലാണ്. നമ്മളിവിടെ താഴോട്ട് ഇറങ്ങും, തിരിച്ചു പോകും. അതെ, ഒരു 2-2.5 മണിക്കൂറത്തെ ഒരു യാത്ര. നല്ല അടിപൊളി യാത്രയായിരുന്നു. ഇനി കുറച്ചുണ്ട്, നമ്മൾ കുറച്ചുകൂടെ അങ്ങോട്ട് കാഴ്ചകൾ കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾ എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു അല്ലേ? തീർച്ചയായും. ഓക്കെ. സ്കാഗ്വേ സിറ്റിയിലോട്ട് എത്തി. ഓൾമോസ്റ്റ് നമ്മൾ അടുക്കാറായി. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ സ്റ്റേഷൻ എത്താറായി. सिटी के बीच में जा रहा है. റോഡൊക്കെ ക്രോസ് ചെയ്ത് നമ്മൾ പോകുന്നുണ്ട്. അടിപൊളി. നമ്മൾ റോഡൊക്കെ ക്രോസ് ചെയ്ത് നമ്മൾ സ്റ്റേഷനിലെത്തി. അങ്ങനെ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. സിറ്റിയിലോട്ട് കറങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരെല്ലാം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ സുന്ദരൻ ഒരുങ്ങുന്നു. എങ്ങോട്ട് പോകുന്ന ഒരുങ്ങി എല്ലാം കഴിഞ്ഞ് നമ്മൾ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ബൈക്ക് ഓൺ ബോർഡ്. ട്രെയിനിൻ്റെ ഒരു ബോഗിയാണിത്. ഫസ്റ്റ് എയ്ഡ് കിറ്റ്, സീറ്റ്സ് ഒക്കെ കണ്ടില്ലേ? നല്ല വൃത്തിക്കാണ് ഇൻറ്റീരിയേഴ്സ് ഒക്കെ വന്നത്. അപ്പം നമ്മുടെ ട്രെയിൻ ടൂറിൻ്റെ അവസാനത്തെ ഘട്ടത്തിൽ നമ്മൾ എത്തിയേക്കാണ്. ഗസ്റ്റിനെ എല്ലാം നമ്മൾ സിറ്റിയിൽ ഇറക്കിയിട്ട് ഇപ്പോൾ നമ്മൾ ഷിപ്പിൻ്റെ അടുത്ത് തന്നെ ഡോക്ക് ചെയ്യാൻ പോവാണ്, അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങും. അപ്പോൾ നമ്മുടെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ബട്ടൺ അടിക്കുക. ഇനിയുള്ള നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ ബെല്ലൈക്കനോട് പ്രസ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ താഴ്മയെ അപേക്ഷിക്കുന്നു. അങ്ങനെ നമ്മുടെ ഷിപ്പിലോട്ട് നമ്മൾ അടുത്താണ്. അവിടെയാണ് ഷിപ്പ്. യെസ്. It was a nice trip. What's your name, sir? Jimmy. Jimmy. Thank you so much for the trip. Thank you. അങ്ങനെ നമ്മള് ഷിപ്പിന്റെ അടുത്ത് വരെ ഇവിടെ അടുത്ത് വരെ കൊണ്ട് എത്തിക്കുന്നുണ്ട് കേട്ടോ. ഷിപ്പിന്റെ അടുത്ത് വരെ നമ്മളെ എത്തിക്കുന്നുണ്ട്. അടിപൊളി. ഇത് വോളണ്ടാം എന്ന് പറഞ്ഞ ഹോളണ്ട് അമേരിക്കൻ ലൈനിന്റെ ഒരു ഷിപ്പാണ്. ഇത് നമ്മുടെ സ്വന്തം കാർണിവൽ ലൂമിനോസ്. അങ്ങനെ നമ്മൾ അടിപൊളി ഒരു ട്രിപ്പ് കഴിഞ്ഞ് 3 മണിക്കൂറത്തെ യാത്ര കഴിഞ്ഞ് നമ്മൾ ബാക്ക് ഓൺ ബോർഡ്.
ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ സുന്ദരമായ യാത്ര കഴിഞ്ഞ് ഇറങ്ങുകയായി. അങ്ങനെ നല്ല സൂപ്പറായിട്ട് നമ്മൾ ട്രെയിൻ യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ യാത്ര കഴിഞ്ഞ് ബാക്ക് ടു ഷിപ്പ്. ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഞങ്ങൾ ഷിപ്പിലോട്ട് യാത്ര ചെയ്തിരിക്കുകയാണ്. ബാക്ക് ടു വർക്ക്, ബാക്ക് ടു ഷിപ്പ്. നല്ലൊരു ട്രിപ്പായിരുന്നു. നമ്മൾ തിരിച്ച് ബാക്കി വർക്കിലേക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, നമുക്ക് ഇനി അടുത്ത ബ്ലോഗുമായിട്ട് കണ്ടുമുട്ടാം. അതെ, യെസ്. നിങ്ങൾക്ക് വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ പ്രൊമോട്ട് ചെയ്യുക. വി ലവ് യു ഓൾ. സൈനിങ് ഔട്ട്. ബൈ.